നല്ല പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഫേസും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല, പെട്ടെന്നൊരു വീഡിയോ ഇട്ടിട്ട് പോകാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ഈ വാങ്ങിയൊരു മോണിറ്റർ, അതിന്റെ റിവ്യൂ നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിന് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞായിരുന്നു ഇതിന്റെ ഒരു ചെറിയ ഡ്രോബാക്ക് ഞാൻ നിങ്ങളോട് ഇപ്പൊ പറയുന്നില്ല അടുത്ത വീഡിയോ എന്ന്. അപ്പൊ അതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആക്ച്വലി ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ വലിയ കുഴപ്പമൊന്നുമില്ലാത്ത മോണിറ്റർ ആയിരുന്നു. ഞാൻ 13,000 രൂപയ്ക്ക് വാങ്ങി നല്ല അടിപൊളിയായിട്ടൊക്കെ യൂസ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ഫസ്റ്റ് ടൈം യൂസ് ചെയ്തു, പിന്നെ നമ്മൾ എടുത്തു വെച്ചു, ഇതേപോലെ തന്നെ വെച്ചിട്ട് നേരെ പോയി. അങ്ങനെ ഒരു 3 ദിവസം 4 ദിവസം കഴിഞ്ഞ് എടുക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു കംപ്ലൈന്റ് വന്നത്. അത് പറയാൻ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ 2 തവണ എനിക്ക് ഇതേ സെയിം കംപ്ലൈന്റ് വന്നു. അപ്പൊ ഞാൻ ആമസോണിൽ നിന്ന് ഈ ഒരു സാധനം ആദ്യം 13,000 രൂപ കൊടുത്ത് ഓർഡർ ചെയ്ത് വന്നു. വന്ന് ഒക്കെ ഓണാക്കി നോക്കിയപ്പോൾ എല്ലാം പക്കയാണ്. അപ്പൊ നമുക്ക് ആ നേരത്തെ പറഞ്ഞ പോലെ സൈഡിൽ നിന്നുള്ള ബാക്ക് ലൈറ്റ് ബ്ലീഡിങ്ങോ ആ ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷെ ഓക്കെ, കുഴപ്പമില്ല, ഈ ഒരു പ്രൈസ് റേഞ്ച് അതൊക്കെ ഉണ്ടാവും എന്ന് നമുക്ക് നെറ്റിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല കളർ പ്രൊഡക്ഷൻ വ്യൂവിംഗ് ആംഗിൾ ഉള്ളതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോയി. പക്ഷെ ഒരു 4 ദിവസം കഴിഞ്ഞ് വീണ്ടും ഓണാക്കി നോക്കിയപ്പോഴാണ് എനിക്കിപ്പോൾ ഒരു കംപ്ലൈന്റ് വന്നത്. അതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഞാനന്ന് നോക്കുമ്പോൾ എനിക്ക് സ്ക്രീനിൽ ഒരു ബ്ലാക്ക് ഡോട്ട് കാണാനായി, അതായത് 2 സ്ഥലത്തായിട്ട് ഈ സെയിം ബ്ലാക്ക് ഡോട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ അത് ഡെഡ് പിക്സൽ അല്ല, അതിൻ്റെ ബാക്ക് ലൈറ്റ് എന്തോ കംപ്ലൈൻറ്റ് വന്ന എന്തോ ആണ്. അപ്പോൾ ആക്ച്വലി ഞാൻ ഈ ഒരു സ്ക്രീന് റീപ്ലേസ്മെൻറ്റ് കൊടുത്തിട്ട് വേറെ സ്ക്രീൻ വരുത്തിച്ചു. അപ്പോൾ അവർ വേറെ സ്ക്രീൻ ഷിപ്പ് ചെയ്ത് ഇങ്ങോട്ട് കൊടുന്ന് വീട്ടിലെത്തിയതിന് ശേഷം ഈ സ്ക്രീൻ തിരിച്ചു കൊണ്ടുപോയി. അപ്പോൾ അത് കുത്തിവെക്കിപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ വന്ന സ്ക്രീനാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. സെക്കൻഡ് റീപ്ലേസ്മെൻറ്റ് ചെയ്ത് വന്ന സ്ക്രീനാണ് നിങ്ങൾ കാണുന്നത്. ഇത് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒന്ന് ഫോക്കസ് ആവട്ടെ, ഈ ഒരു അഡ്ജസ് ഉണ്ടല്ലോ, ഈ ഒരു അഡ്ജൊന്നും അത്ര നല്ല ക്ലീൻ ആയിട്ടല്ല നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവില്ല. വളരെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്, ഇവിടെ ചെറിയ പൊന്തലൊക്കെ ഉണ്ട്. അപ്പോൾ ക്ലീൻ ആയിട്ടുള്ള കട്ടിംഗ് ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അതെന്താവട്ടെ, സ്ക്രീൻ നല്ല ക്ലാരിറ്റി ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ഒന്നും ചെയ്തില്ല. അതേപോലെ നേരത്തെ ഈ ഒരു ഭാഗത്തുണ്ടായിരുന്ന ആ ഒരു ബ്ലാക്ക് ഡോട്ടിന്റെ കുഴപ്പവും ഇതിലുണ്ടായിരുന്നില്ല. അതേപോലെ കളർ പ്രൊഡക്ഷൻ ഒന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഈ ഒരു റൈറ്റ് സൈഡിൽ ഈ ഒരു ഭാഗത്ത് വന്ന ബ്ലാക്ക് ഡോട്ടൊന്നുമില്ല. പക്ഷെ പിന്നെ സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവിടെ എക്സ്ട്രാ ഒരു വൈറ്റ് ലൈറ്റ് നിങ്ങൾക്ക് നോക്കിയാൽ ഇതിൽ തന്നെ കാണാൻ പറ്റും. നമ്മുടെ ആ ഡേറ്റും ടൈമും കഴിഞ്ഞിട്ട് വലതുവശത്തായിട്ട് കണ്ടത് ചെറിയൊരു വൈറ്റ് ലൈന്. അതും കുഴപ്പമില്ല, പാക്കേജിന്റെ പ്രശ്നങ്ങളെന്ന് വിചാരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. എന്തായാലും സാധനം പക്ക ഒറിജിനൽ സാധനമൊക്കെ തന്നെയായിരുന്നു. പിന്നെയാണ് എനിക്ക് അടുത്ത പണി കിട്ടിയത്. അതെന്താന്ന് ഞാൻ ഇപ്പൊ കാണിച്ചിട്ട് ഞാൻ ക്യാമറ ഒന്ന് ട്രൈപോഡിൽ നോക്കട്ടെ. അപ്പോൾ ഗൈസ്, ഞാൻ ആദ്യത്തെ സ്ക്രീൻ അടിച്ചപ്പോൾ എനിക്ക് ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ടാണ് ആ മെയിൻ ആയിട്ടുള്ള ആ ഒരു ബ്ലാക്ക് ഡോട്ട് വന്നിരുന്നത്. അതായത് നമ്മുടെ സ്ക്രീനിൻ്റെ പകുതിക്ക് ശേഷം വലതുവശത്തായിട്ട് ഇവിടെ ഒരു ബ്ലാക്ക് ഡോട്ട് വന്നായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ നോക്കുമ്പോൾ നമുക്ക് ആ ബ്ലാക്ക് ഡോട്ടോ ഒന്നും പ്രശ്നമൊന്നുമില്ല. നമ്മൾ നേരെ ഒരു വൈറ്റ് സ്ക്രീൻ ഇടുമ്പോൾ നമുക്കൊരു കുഴപ്പം വരുന്നില്ല. നിങ്ങൾക്കത് ഇതിൽ ഫോക്കസായി കാണുന്നുണ്ടാവില്ല, കാരണം ഓവർ എക്സ്പോഷർ ആണ്. പക്ഷെ അത് കാണാത്തതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. അപ്പോൾ ഇനി അടുത്ത പ്രശ്നം വരുന്നത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ ഒരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് ഇടുമ്പോൾ, ഒരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് നമ്മൾ നല്ല പ്യുവർ ബ്ലാക്ക് ഇടുമ്പോൾ നമുക്ക് ഇവിടെയായിട്ട് ഒരു കറക്റ്റ് ഒരു റെഡ് ഡോട്ട്, ഒരു ഡെഡ് പിക്സൽ കാണാൻ തുടങ്ങി. അതായത് കറക്റ്റ് ഫസ്റ്റ് എനിക്ക് വന്ന ആ ഒരു സാധനം പോലെ തന്നെ 4ാമത്തെ ദിവസം യൂസ് ചെയ്തപ്പോഴാണ് കറക്റ്റ് ഇവിടെയൊരു ബ്ലാക്ക് ഡോട്ട് വരാൻ തുടങ്ങിയത്. അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. സോറി, ബ്ലാക്ക് അല്ല, റെഡ് ഡോട്ടാണ്. അപ്പോൾ ഞാൻ ഈ വരയ്ക്കുന്ന ഈ ഒരു മൗസ് പോയിന്റർ കാണിക്കുന്ന ഇവിടെ ഒരു റെഡ് ഡോട്ട് ഉണ്ട്. അതായത് ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് ഇടുമ്പോൾ റെഡ് വരും, റെഡ് ഇടുമ്പോൾ ബ്ലാക്ക് വരും. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം, ക്യാമറ ഒന്നുകൂടി ഒന്ന് അടുത്ത് വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാലോ കണ്ടോ, ഈ മൗസ് പോയിന്ററിന് അറ്റത്തായിട്ടൊരു റെഡ് ഡോട്ട് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് വീഡിയോ ഒന്ന് ഫുൾ എച്ച് ഡിയിൽ ഇടുകയാണെങ്കിൽ നിങ്ങൾക്കത് കറക്റ്റ് മനസ്സിലാവും. ഇവിടെ റെഡ് ഡോട്ട് കാണുന്നുണ്ടോ? ഇത് നിങ്ങൾക്ക് വൈറ്റ് ഇടുമ്പോൾ കാണില്ല, ഗ്രേ കളർ ഇടുമ്പോഴും ഒരു പ്രശ്നവുമില്ല. ബ്ലാക്ക് അതേപോലെ റെഡ് ഈ രണ്ട് കളറിൽ വരുമ്പോഴാണ് ഇത് പ്രധാന പ്രശ്നമായിട്ട് തോന്നുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഇവിടെയൊക്കെ ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് വരുമ്പോൾ ഇതൊക്കെ നല്ലൊരു പ്രശ്നമായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ്, ഇത് വൈറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് കാണില്ല, സംഭവം മാഞ്ഞു പോകും. അപ്പോൾ ഇത് നോക്കിക്കോ, ഇതിപ്പോൾ റെഡ് ഡോട്ടാണ്, ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് റെഡ് ഡോട്ടാണ്. ഇനി നേരെ മറിച്ച് നമ്മളത് ഇതിലേക്ക് വരുമ്പോൾ, റെഡിലേക്ക് വരുമ്പോൾ നിങ്ങൾ നോക്കും കേട്ടോ, അതിപ്പോൾ ബ്ലാക്ക് ഡോട്ടായി മാറി കേട്ടോ, ഒരു ബ്ലാക്ക് ഡോട്ടായി മാറി. പക്ഷെ വൈറ്റിൽ ഇടുമ്പോൾ ഒന്നും ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നം കാണുന്നില്ല. അതേപോലെ ഗ്രീന്, ബ്ലൂ, യെല്ലോ അതിലൊക്കെ ഇടുമ്പോൾ നമുക്ക് ചെറിയ കളർ വേരിയേഷനിൽ അത് കാണാൻ പറ്റും. പക്ഷേ ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ ഒരു റെഡ് ബാക്ക്ഗ്രൗണ്ട് ഇടുമ്പോൾ ബ്ലാക്ക് ആവുകയും അതേപോലെ ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് ഇടുമ്പോൾ റെഡായി മാറുകയും ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് ഈ സ്ക്രീനിൻ്റെ ഒരു പ്രധാന പ്രശ്നമാണ്. കാരണം എനിക്ക് 2 തവണ ഈ ഒരു പ്രശ്നം പറ്റി. ഞാൻ ഫസ്റ്റ് റീപ്ലേസ് ചെയ്ത് 2ാമത് റീപ്ലേസ് ചെയ്ത് വന്നതിനും ഇതേ പ്രശ്നമായതുകൊണ്ട് ഞാനിപ്പോൾ ആമസോൺ കസ്റ്റമർ കെയറിനെ കോൺടാക്ട് ചെയ്ത്
ഈ ഒരു പ്രൊഡക്റ്റ് റീഫണ്ട് കൊടുത്ത്, അപ്പോൾ അത് ഇന്ന് എന്തായാലും റീഫണ്ട് എടുക്കും. അപ്പോൾ ഇനി അടുത്ത മോണിറ്റർ ഏതാണെന്ന് തപ്പി പിടിച്ച് ഓർഡർ ചെയ്യണം. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയ പ്രശ്നം നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പം എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഈ ഒരു മോണിറ്റർ വാങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ട് എങ്കിൽ ഇങ്ങനെയൊരു പ്രശ്നം എനിക്ക് രണ്ടു വട്ടം ഫേസ് ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നത്. അപ്പോൾ നിങ്ങളെന്തായാലും അത് നോക്കിയും കണ്ടും മേടിക്കുക. അപ്പോൾ നിങ്ങൾ സ്ക്രീൻ മേടിച്ചാൽ ഇത്തരത്തിലുള്ള ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നല്ല പോലെ സൂക്ഷിച്ച് നോക്കിക്കൂടുക. കാരണം ഇത് തുടക്കത്തിലേ എനിക്ക് ഡെഡ് പിക്സൽ വന്നു, അതായത് വിത്തിൻ 1 വീക്ക് ഡെഡ് പിക്സൽ വന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് 3 ഇയർ വാറണ്ടി ഉണ്ടെങ്കിൽ കൂടി 1 അല്ലെങ്കിൽ 2 ഇയറൊക്കെ പാനൽ വാറണ്ടി ഉണ്ടാവുള്ളൂ. അപ്പം ഇതൊരു പണിയാകാൻ സാധ്യതയുണ്ട്. സോ നിങ്ങൾ നോക്കി വാങ്ങുക. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ചെറിയ വീഡിയോ, അത്യാവശ്യം വലിയ വീഡിയോ ആണെങ്കിലും മാക്സിമം പറ്റണ പോലെ ചെറുതാക്കേണ്ടത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിൽ ഒരു പുതിയ സ്ക്രീനൊക്കെ വാങ്ങിയിട്ട് വീണ്ടും കാണാം.